ഹായ് ഫ്രണ്ട്സ്, NBS Nature Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്ത് വെച്ച് എൻ്റെ ഒരു ഫ്രണ്ട് സുമയ്യെ കണ്ടു. അവൾക്ക് ഒരു മകളുണ്ട്. മകളുടെ പേര് ആഫിയ. ആഫിയയ്ക്ക് ഒരു നല്ല യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നമുക്ക് ആഫിയ മോളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ചോദിച്ചറിയാം. ഇതാണ് എൻ്റെ ഫ്രണ്ട് സുമയ്യ. ആഫിയയുടെ ചാനലിനെ കുറിച്ച് സുമയ്യ രണ്ട് വാക്ക് പറയാം. എൻ്റെ മകളാണ് ആഫിയ. അവൾക്ക് ഇപ്പോൾ 5th സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് 6th പോകുന്നു. ഈ ലോക്ക്ഡൗൺ സമയത്ത് ഫോണിൽ കളിച്ചിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് തോന്നിയ ഒരു ആശയമാണ് എന്തുകൊണ്ട് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടാ എന്നുള്ളത്. അങ്ങനെയാണ് അവൾ യൂട്യൂബ് ചാനലിലേക്ക് എത്തുന്നത്. അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു ചാനലാണ്. അതിലിപ്പോൾ കുക്കിങ്ങും എൻ്റർടൈൻമെൻറ്റും ആണ് ആൾ ചെയ്യുന്നത്. വളരെ ചെറിയൊരു ചാനലാണ്. എല്ലാവരും ഒന്ന് കണ്ട് ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. മോളെ ഞാൻ പരിചയപ്പെടുത്താം. ആഫിയാസ് വ്ളോഗ് എന്നാണ് ചാനലിൻ്റെ പേര്. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുണ്ട്. ആഫിയ മോൾ എങ്ങനെയാണ് എല്ലാ കുട്ടികളും സാധാരണയായി മൊബൈൽ കയ്യിൽ കിട്ടുമ്പോൾ ഗെയിം കളിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ഒരു ചാനൽ തുടങ്ങാനും അല്ലെങ്കിൽ അതിൽ പിന്നെ കുക്കിംഗ് ഒക്കെയാണ് ചെയ്യുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത് എങ്ങനെയാണ്? എനിക്ക് ഇഷ്ടമാണ്. കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടമാണ്. അടുക്കളയിൽ അമ്മയെ സഹായിക്കാറുണ്ടോ? അങ്ങനെ യൂട്യൂബ് കണ്ടു എനിക്കൊരു ചാനൽ വേണമെന്ന് എനിക്കും തോന്നി. നല്ലൊരു യൂട്യൂബർ ആകണം അല്ലേ? അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടാണ് അതിന് നല്ല വ്യൂ ചെയ്യാനായിട്ട് ഞാൻ വിചാരിച്ചു ലോങ് വീഡിയോസ് ഇട്ട് തുടങ്ങി. ചെറിയ വീഡിയോ ഇട്ടപ്പോഴും എല്ലാവരും കണ്ടപ്പോഴും വലിയ വീഡിയോ ഇടണമെന്ന് തോന്നുന്നു അല്ലേ? ഷോർട്സിനൊക്കെ 1K വ്യൂസ് ഒക്കെ ആയി തുടങ്ങിയിട്ട് 2.2K ഒക്കെ ആയിട്ടുണ്ടല്ലേ? മോള് പാടയും പിന്നെ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യും അല്ലേ? അപ്പൊ ഇതെല്ലാം ചാനലുണ്ടല്ലേ? ഓക്കെ, ഡാൻസ് കളിക്കും. സുമയ്യ, മോള് വീഡിയോ എടുക്കുന്നത് സ്വന്തമായിട്ടാണോ വീഡിയോ എടുക്കുന്നത്? എഡിറ്റ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്? ഏതിലാണ് എഡിറ്റ് ചെയ്യുന്നത്? അതിനെ കുറിച്ചൊന്ന് പറയുമോ? വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടെ മാറിയിട്ടാണ് വീഡിയോയിലൊക്കെ കൈമാറി വീഡിയോ എടുക്കും. പിന്നെ എഡിറ്റിംഗ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത് കൈമാസ്റ്ററിൽ നോക്കിയിട്ട്. അതറിയില്ലായിരുന്നു. യൂട്യൂബിലെ കുറേ ചാനലുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. മോളും എഡിറ്റിംഗിൽ സഹായിക്കും. മോളും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഇടാനും അവൾക്കും അറിയാം. തമ്പനെയിലൊക്കെ ഇടും. തമ്പനെയിൽ ഇടാറുണ്ട്. എഡിറ്റിംഗിലും കുറെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യാറുണ്ട്. പഠിച്ചു വരുന്നു. എല്ലാത്തിനും ഒന്നും അവൾക്ക് സമയം കിട്ടാറില്ല. എങ്കിൽ പോലും അവള് കുറെയൊക്കെ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ പഠിക്കാനൊക്കെ പഠിക്കുകയാണ്. മറ്റു ആക്ടിവിറ്റീസുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ലോക്ക്ഡൌൺ ആയപ്പോൾ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നപ്പോൾ കണ്ടെത്തിയതാണ് ഒരു ആക്ടിവിറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവരും ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആഫിയ മോളെ നന്നായിട്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആഫിയ മോളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആഫിയ വ്ളോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. നല്ല രീതിയിൽ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.